തൃശ്ശൂർ ഒരു വഴിയാത്രക്കിടയിൽ വിശ്രമിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഒരു പയ്യൻ ഇതാ ഒരു കവണൊക്കെ കൈപിടിച്ചിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മീൻ കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പം പിടിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു കവണായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ ഞാനും പോകുന്നുണ്ട് കേട്ടോ. ആ കണ്ടു ആ കണ്ട ഒരു മീൻ. അയ്യോ കിട്ടിയാ കലക്കിയാ നീ ഭയങ്കര നല്ല സ്റ്റാ. അടിപൊളി ഓ അഡാറ് സാധനോ ഇത് നീ ഉണ്ടാക്കിയതാ വാങ്ങിച്ചതാ? അല്ല ഇത് വാങ്ങിച്ചത്. എങ്ങനെ പിടിക്കണം അതൊന്ന് കാണിച്ചേ. ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇത് ചാവണ ഇത് മറ്റേത് അതിൻ്റെ അമ്പ് അത് വെച്ചിട്ട് ഉന്നം വെച്ചിട്ട് പട്ടപ്പടക്കാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞ നോക്കിയാൽ ഫിലോപ്പി ഇത്ര വലുപ്പമുണ്ട്.